ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് സെബിൻസിലേക്ക് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഫിഷിംഗ് ഫ്രീക്സ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലക്ഷദ്വീപിലാണ്. ഏതൊരാളുടെ ആഗ്രഹമായിരിക്കും നമ്മൾ വീട്ടിൽ മേടിക്കുന്ന ഈ ഒരു മീനുണ്ടല്ലോ, ഈ ഒരു മീനിനെ കടലിൽ നിന്ന് പിടിച്ച് ഫ്രഷായിട്ട് ആ ഒരു ബോട്ടിൽ വെച്ചിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വെട്ടി ക്ലീൻ ആക്കിയിട്ടുണ്ടല്ലോ. കുറച്ച് സവോളയും പിന്നെ കുറച്ച് തക്കാളിയും നല്ല പച്ചമുളകും പിന്നെ ലക്ഷദ്വീപിലെ നാടൻ തെങ്ങിലെ തേങ്ങയുടെ രുചിയുടെ കാര്യം പറയണ്ടല്ലോ, അത് നന്നായിട്ട് ചിരവി എടുത്തിട്ട് അതിനകത്ത് ഒന്നാം പാല് മാത്രം എടുത്ത് നല്ല അടിപൊളിയായിട്ടൊരു കറിയും അതിനുശേഷം മുള്ളില്ലാത്ത കഷ്ണം മാത്രം എടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ടിട്ടുണ്ടല്ലോ, നന്നായിട്ട് വറുത്ത് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കട്ടൻ കാപ്പിയും കൂടി ഇട്ട് തന്നാലോ അടിപൊളിയായിരിക്കത്തില്ലേ. പക്ഷേ ഉണ്ടല്ലോ, ഈ പറഞ്ഞതുപോലെ എത്ര എളുപ്പമല്ല കേട്ടോ. അതെങ്ങനെയാണ് കാണിച്ചു തരാവേ. ഞാൻ ഒറ്റയ്ക്കല്ല ഈ ഒരു ബോട്ടിലുള്ളത്, ഞാൻ ഉള്ള ആൾക്കാരെ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. എൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഫുൾ ക്രൂ ഉണ്ട് കേട്ടോ. ജിനോ ചാച്ചൻ വിത്ത് ഫിഷിംഗ് ഫ്രീക്സിൻ്റെ നമ്മുടെ ടീഷർട്ട് ഉണ്ട്. ഈ ഒരു ടീഷർട്ട് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. വെബ്സൈറ്റ് സൈഡിൽ കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. നമ്മുടെ ക്യൂട്ട് അന്നക്കുട്ടി ഓൾസോ വെയറിംഗ് ഫിഷിംഗ് ഫ്രീക്സ് ടീഷർട്ട്. ഇതുണ്ടോ അന്നക്കുച്ചിട്ടായിരുന്ന ടീഷർട്ട് കാണിച്ച് അടിപൊളി. അപ്പോൾ ഈ ഒരു സൈസും അവൈലബിൾ ആണ്, പിള്ളേർക്കുള്ള സൈസും കേട്ടോ. നമ്മൾ ഏകദേശം രാത്രിയിൽ 4 മണി 4:30 ആയപ്പോഴേക്കും യാത്ര സ്റ്റാർട്ട് ചെയ്താണ്. എല്ലാവരും ബോട്ടിൽ കിടന്ന് നല്ല അടിപൊളിയായിട്ട് ഇറങ്ങിയത്. ഇത് കണ്ടോ, നമ്മുടെ അടുത്ത് സ്ലീപ്പിംഗ് ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ അവിടുന്ന് കുറച്ച് ബെഡ്ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നായിരുന്നു. പിന്നെ ഇതിനകത്ത് നിറച്ച് ഫുഡാണ് കേട്ടോ. ഇന്ന് ഫുൾ ഡേ ടൈം നമ്മൾ ഈ കടലിൽ ഫിഷിംഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിടിക്കുന്ന മീനുകളുടെ സൈസോ അല്ലെങ്കിൽ എന്തൊക്കെ ബ്രീഡ് ആയിരിക്കുമെന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ വേണ്ടി പറ്റില്ല. എന്നാലും നമുക്ക് ആളോടൊന്ന് ചോദിക്കാം കേട്ടോ. അമീനിക്ക, നമ്മൾ ഇന്ന് കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന എന്നാ മീനായിരിക്കും? എന്തായാലും നമ്മൾ GT ആണ്. പിന്നെ വരുന്നത് നമ്മുടെ നെയ്മീൻ എന്ന് പറയുന്നത്. നെയ്മീൻ, കിങ് ഫിഷ്, അയക്കുറ, അതുപോലെ തന്നെ GT, യെല്ലോ ഫിൻ ഉണ്ടാവും. പിന്നെ പിടിക്കുന്ന എല്ലാം. പിന്നെ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ കൂടുതൽ മീനിന്റെ സ്ഥലമാണ്. Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say yeah. മാക്സിമം നമ്മൾ മീൻ പിടിക്കുക. അപ്പോൾ നമുക്ക് മാക്സിമം വെറൈറ്റി മീനുകൾ പിടിക്കാൻ നമ്മുടെ ഉദ്ദേശം കേട്ടോ. So you better back off and get lost. ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് കിടന്നൊരു കടലാണ്. അതുകൊണ്ട് നമ്മുടെ ബോട്ടൊന്നും ആടുന്നില്ല, എല്ലാവരും എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ഒരു കാര്യം ചെയ്യാം, ഫിഷിംഗ് സ്റ്റാർട്ട് ചെയ്താലോ? Know what I'm about, have your fucking cloud. It be raining now, I keep making sound. Go another round, bitch I'm legend bound. Can't stop me now. ഇനി നമ്മൾ ഇന്ന് ചെയ്യുന്ന ഫിഷിംഗ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നമ്മൾ ആദ്യമേ ഉണ്ടല്ലോ കാസ്റ്റ് ചെയ്യും. നല്ല ലോങ് ആയിട്ടുള്ള കാസ്റ്റാണ്. വെള്ളത്തിനടി കല്ലുണ്ട്, അപ്പോൾ കല്ല് നോക്കി നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ പോപ്പ് ചെയ്യും. ഇത് കണ്ടോണേ, ഇങ്ങനെ പോപ്പ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിനടിയിലുള്ള മീൻ ഈ പോപ്പിങ്ങിൻ്റെ സൗണ്ട് കേട്ടുകൊണ്ട് നമ്മൾ ലൂറിൽ അറ്റാക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മീൻ പിടിക്കുന്നത് കേട്ടോ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് മീനടിച്ച്. അപ്പോൾ നമ്മൾ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് സൈഡിൽ നിന്നാണ് മീൻ അടിച്ചേ. ഫസ്റ്റ് മീൻ അനക്കൊച്ച വാ, കാസ്റ്റ് ചെയ്തോ. ഫസ്റ്റ് മീനാണ്. അനക്കൊച്ച ഇത്ര മീനെ കണ്ടിട്ട് പിടിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ മീൻ അറ്റത്താണ് ഹുക്ക് കേട്ടോ. ആയിക്ക ഞാൻ പൊക്കി എടുക്കാം അല്ലേ? അല്ല വെച്ച് മാറുന്നേ. അടിപൊളി. അപ്പം നമുക്ക് സൈഡിൽ നിന്നാണ് മീൻ അടിച്ചിരിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ മീനാണ് കേട്ടോ, നല്ല ഹുക്കാണ്. അനക്ക് ചിത്രം വലിയ മീൻ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ട്? ഈ മീനിൻ്റെ പേരറിയാവോ? വറ്റ, GT. അഞ്ചു എങ്ങനെയുണ്ട്? നമുക്ക് കഴിക്കാനുള്ള മീനായത് കേട്ടോ. ചേച്ചി ഇവരെല്ലാവരും ചെറിയ ഉറങ്ങിയിരിക്കുമായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടതല്ലേ, ഇത് ചെറുതാ. ഇതിൻ്റെ 50 കിലോ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്ത 50 കിലോ പിടിക്കാം അല്ലേ? ഇത് ഇനിയുണ്ടല്ലോ, നമ്മൾ മീനിനെ വൃത്തിയായിട്ട് കാണിച്ചു തരാം. ഇത് ഒത്തിരി വലിയ സൈസൊന്നും ഇല്ല കേട്ടോ, ഒരു 3 കിലോ മാക്സിമം കാണുമായിരിക്കും, അത്രേ ഉള്ളൂ. നല്ല സുന്ദര മീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവനെയാണ് മിക്കവാറും ഇന്ന് കഴിക്കാൻ വേണ്ടി പോകണം. ഈ ഒരു ഗ്യാപ്പിൽ ഇവരെല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്, കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും മീൻ അടിക്കാം. സൈഡിൽ നിന്നൊക്കെ മീൻ അടിക്കാം. ആർക്കെങ്കിലും പിടിച്ചു നോക്കണം. പറ്റ കുളുവൽ. ഫിഷിംഗ് ചെയ്യുമ്പോഴേക്കുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മീൻ കിട്ടിക്കഴിയുമ്പോൾ വിശപ്പും ദാഹവും ക്ഷീണവും എല്ലാം പോകും. ഇത് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ശരിക്കും ഇത് ചെയ്യാൻ തുടങ്ങും തന്നെ ദാഹവും വിശപ്പ് ക്ഷീണവും മടുപ്പും ഒക്കെ വരും. പക്ഷെ നമുക്ക് നേരെ ഓപ്പോസിറ്റാണ്, നമ്മളിതെല്ലാം മറന്നു പോകും. ഇതുണ്ട്, അവിടെ നല്ല തിരയാണ്. ആ തിരക്ക് ഇപ്പുറമാണ് മീൻ നിൽക്കുന്നത്. ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ താഴ്ച കുറവായിട്ട് ഒത്തിരി കുഞ്ഞു മീനുകൾ കാണും. അപ്പോൾ ഇവരെ പിടിക്കാനായിട്ട് പല തരം വലിയ മീനുകൾ കാണും. മീന അയ്യോ ഉണ്ട്. അടിച്ച് ടൈറ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വറ്റയാണ്. ഇത്തിരി വലുതാണോ? ഓ മൈ ഗോഡ് ഗൈസ്, നമ്മുടെ പുറകെ മീനുണ്ടായിരുന്നു. മീൻ സ്ട്രൈക്ക് ചെയ്തിട്ട് 4-5 പ്രാവശ്യം സ്ട്രൈക്ക് ചെയ്തിട്ടാണ് കിട്ടിയത്. അപ്പോൾ മീനുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിലോട്ട് മാറുവാണ്. മീൻ അടിയിലുണ്ട് കേട്ടോ. വറ്റ തന്നെയാണ്, കുറച്ചും കൂടെ വലിയ സൈസാണ്. അല്ലല്ല, സെയിം. അയ്യോ, നമ്മുടെ പോപ്പറിൻ്റെ പകുതി ഞാൻ വിഴുങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പിടിച്ചതിനേക്കാളും ഒരു കുറച്ചും കൂടെ വലുത്, എന്നാൽ ഒത്തിരി വലിയ സൈസ് എന്ന് പറയാനില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വറ്റ നമുക്ക് അടുത്തിന് പിടിക്കാം കേട്ടോ. അതുകൊണ്ടോ ഈ പോപ്പർ ഇത്രയും ഇറങ്ങിപ്പോയി. അടിപൊളി. അപ്പോൾ ഞാൻ നമ്മുടെ മീൻ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഗ്യാപ്പിൽ അമീനക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇതിനേക്കാളും ഇച്ചിരി വലിയ സൈസ് ആയിരിക്കുമേ. ഇച്ചിരി വലിയ സൈസാന്ന് തോന്നുന്നു. ഓ അല്ല, ഇത് റെയിൻബോ റണ്ണറാ? അതെ അതെ അതെ, ആണോ? ബൈ ഗൈസ്, ഇത് വേറെ മീനാണ്. ഇത് മീനെ കണ്ടോ? വറ്റയാണോ? ഓ ഭയങ്കര നീല കളറാണ്. ഇത് വെറൈറ്റി ആട്ടോ. ഓ ഇത് ഭയങ്കര രസമുള്ള കളറാണല്ലോ. ഇതാണ് കളർ. എന്നാ നീല കളറാന്ന് നോക്കിയാൽ എൻ്റെ ഭയങ്കര രസമുള്ള കളറാണ് കേട്ടോ. കുക്ക് ചെയ്തേക്കണേ. നമ്മൾ ഓരോ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടും വീണ്ടും അടുത്ത മീൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ കാണാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. കാര്യം ജീവിതത്തിൽ ഏതൊരു കാര്യം പോലെ നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ ആ ആഗ്രഹ സ്വപ്നം മാത്രം പോരാ, അതിനായിട്ട് നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ തന്നെയാണെങ്കിൽ നിർത്താതെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്ത യെല്ലോഫിൻ്റെ ഒരു സ്കൂളിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഫുള്ള് പക്ഷിയാണ്. മീൻ വെള്ളത്തിന് വെള്ളം പൊങ്ങി ചാടുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഡയറക്ഷനിൽ ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെയുണ്ടല്ലോ, നമ്മൾ ഏകദേശം 3 മണിക്കൂർ ഫിഷിങ് ചെയ്തു. നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള മീനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ബോട്ട് മാറുവാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. കാര്യം എന്താ വെച്ചാൽ കുറച്ച് വെയിലൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് വെയിൽ കൊള്ളാതിരിക്കാനായിട്ടും പിന്നെ നമുക്ക് കൂടുതൽ കുക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വാഷ്റൂം ഫെസിലിറ്റിയും കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിലോട്ട് കയറും കേട്ടോ. എങ്ങനെയാണ് കയറുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ചേട്ടന്മാരാണെങ്കിൽ ഇവിടെ ഒരു കയറെറിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയറെറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ 2 ബോട്ടിനെ ഇങ്ങനെ അടുപ്പിക്കും. സമയം ഉച്ചയായല്ലോ, ഇനിയിപ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ നമ്മൾ ഫിഷ് ചെയ്യുന്ന സമയത്ത് ചേച്ചിക്കും അഞ്ജുവിനും പപ്പയ്ക്കും അന്നക്കൊച്ചിനും ഒക്കെ ഇരിക്കാനായിട്ട് ഡെക്കുള്ളൊരു ബോട്ടാണിത്. അപ്പോൾ അവിടെ അവർക്ക് ഇരിക്കാം. അതുപോലെ തന്നെ നമുക്ക് വാഷ്റൂം ഫെസിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഈ ഒരു ബോട്ടിലേക്ക് മാറുന്നത് കേട്ടോ. നമ്മുടെ ലഗേജും കാര്യങ്ങളെല്ലാം ആ ബോട്ടിലോട്ട് ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് കയറാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ അച്ഛനൊക്കെ പറഞ്ഞ കറക്റ്റാണ്. ഇതിൽ കാസ്റ്റ് ചെയ്യാനായിട്ടുള്ള സ്പേസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നമുക്ക് പുറകിലിരുന്ന് ഈ ഡക്കിലിരുന്നിട്ട് ഹാൻഡ് ലൈൻ ഇടാം. അപ്പോൾ കുറച്ചും കൂടെ വലിയ ബോട്ടാണ്. ഈ ബോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. ഇവിടെ ഉണ്ടല്ലോ ഇതിൻ്റെ എൻജിൻ ഭാഗം വരുന്നത്. അതിനുശേഷം ഇത് ഫ്രഷ് ആയിട്ട് മീനിനെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊരു ഡെക്കാണ്. അതിനുശേഷം ഈ കാണുന്നൊരു വാഷ്റൂം, അത് അവരുടെ കിച്ചൺ. ഇതാണെങ്കിൽ ബോട്ടിൻ്റെ ഇൻസൈഡ് ഡെക്കാണ്. ഇവിടെ കിടന്ന് ഉറങ്ങുന്ന ആൾക്കാർക്ക് നല്ല സുഖമായിട്ട് ഇവിടെ കിടന്നുറങ്ങാം. നമ്മുടെ അടുത്ത സെറ്റ് ഓഫ് ഫിഷിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ശരിക്കും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന ആ ഡ്രൈവിംഗ് ഫോഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷകൾ മാത്രമാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാസ്റ്റ് ചെയ്യുമ്പോഴും നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു കാസ്റ്റിങ്ങിൽ മീൻ അടിക്കും എന്ന് തന്നെയാണ്. എന്നാ പ്രതീക്ഷ തീരുന്നോ അന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫിഷിങ്ങും തീരും. മീനാണ് പിടിച്ചോ. റിട്രൈവ് ചെയ്തോ. അന്നക്കൊച്ചിന് ഭയങ്കര ആഗ്രഹം. പിടിച്ചോ, ചുറ്റിക്കോ. റിട്രൈവ് ചെയ്തോ. അന്നക്കൊച്ചിന് ഭയങ്കര ആഗ്രഹം മീൻ പിടിക്കണമെന്ന്. കൊച്ചാ റിട്രൈവ് ചെയ്യണേ. ഓക്കെ, മതി. അപ്പോൾ നമ്മൾ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ നമ്മൾ ഈ ബോട്ടൊക്കെ ഇട്ട് നമ്മുടെ ആദ്യത്തെ മീനാണ് കേട്ടോ. എഗെയിൻ വറ്റ. അതിനെ പകുതി പിടിച്ചത് നമ്മുടെ അന്നക്കുട്ടിയാണ് കേട്ടോ. ഗുഡ് ജോബ്. ഒരു ഹുക്ക് ഊരിയിട്ടുണ്ട്. അയ്യോ, അടിച്ച് മീന. അടിച്ച് നമ്മുടെ ഇക്കൊക്കെ മീൻ അടിച്ചിട്ടുണ്ട്. സൈസ് മീനാണ് കേട്ടോ. വലിയ മീനാണേ. വലിയ മീനാ. അടിപൊളി. ഇക്കൊക്കെ മീൻ അടിച്ചിട്ടുണ്ട്. അച്ഛാ റിട്രൈവ് ചെയ്യണോ? ഇക്ക വലിയ മീനാണോ? അടിപൊളി. നമ്മൾ അമ്മീനൊക്കെ മീൻ അടിച്ചിട്ടുണ്ട്. ഇല്ല, അടിച്ചോ. ഇക്ക കയറ്റിക്കോ. അച്ഛാ വാ. സൈസ് മീനാ. കയറ്റിക്കോ. ഇക്ക അച്ചാച്ചന് കൈ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ മീനാണേ. സൈസ് മീനാ. അടിപൊളി.
നമ്മൾ ഇത്രയും നേരം പിടിച്ച ഒരു മീൻ പോലും ഇത്രയും പാടില്ലായിരുന്നു കയറ്റാനായിട്ട്. ചേട്ടൻ്റെ സ്പിൻ ഫിഷറാണ്, അതായത് അത്യാവശ്യം പവർഫുൾ ആയിട്ട് റീലാണ്. പക്ഷേ മീൻ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ചേട്ടാ ഇപ്പോഴും മീൻ ഓടുവാണോ? 15 കിലോ പ്ലസ് ആയിരിക്കുമെന്നാണ് ചാൻസ് കേട്ടോ. ഓ മൈ ഗോഡ്. പോപ്പ് ചെയ്തിട്ട് ലൈൻ ലൂസ് ചെയ്യല്ലേ? ഓക്കെ പെർഫെക്റ്റ്. ലൈൻ ലൂസ്. ആ കറക്റ്റാ ചെയ്തോ 15 കിലോ പ്ലസ് മീനാണ്. ലൈൻ ലൂസ് ചെയ്യല്ലേ? ഫുൾ ടൈറ്റിലാണ്. അവിടെ ഡ്രാഗ് ഫുള്ള് ടൈറ്റ് ചെയ്തിരിക്കുവാണ്. എങ്ങനെയുണ്ട് ഇപ്പൊ ഏകദേശം മീൻ പിടിച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയി കേട്ടോ. ഇതുവരെ കയറിയിട്ടില്ല. മീൻ നമ്മുടെ അടുത്താണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 10-15 അല്ലെങ്കിൽ 20 മീറ്ററിനകത്തുണ്ട് മീൻ. പൊങ്ങാറായിട്ടുണ്ട്. ഓക്കെ ബോട്ടെ കയറാതിരിക്കാനായിട്ടാ. ഈ മീനിന്റെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അമീനിക്ക കുത്തിയെടുക്കോ. പുറത്തു വന്നു എന്നായിക്കാ. ഇവിടെയുണ്ട് സാധനം ഇവിടെയുണ്ട്. എൻ്റെ അമ്മേ ഗൈസ്, മീൻ കയറുവാണെങ്കിൽ നൈസായിരിക്കും. നമ്മൾ ഇതുവരെ ഹോപ്പൊന്നും വെക്കുന്നില്ല. ലെറ്റ്സ് സീ. ഇതുവരെ കയറിയിട്ടില്ല. ഓ മൈ ഗോഡ്, അടിപൊളി അമീനിക്ക, അടിപൊളി. നമ്മൾ പിടിച്ചതിൽ ഇന്നത്തെ അല്ല, ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ GT ആണ് കേട്ടോ. അമീനിക്ക സൈസ് ആയിരിക്കും 18+, അതായത് 18 കിലോ പ്ലസ് ഉണ്ടായിരിക്കും കേട്ടോ. അതായത് ഏകദേശം അന്നക്കൊച്ചിൻ്റെ അത്രയും വെയിറ്റ് ഉള്ള മീനാണ്. ഇവന്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഇത്ര നോക്കിയാൽ മതി. എൻ്റെ കൈ ഞാനിവിടെ വെക്കാവേ. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇപ്പോൾ മീനിൻ്റെ സൈസ് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇനി ഈ മീനിന്ന് എടുത്ത് പൊക്കി നോക്കാം കേട്ടോ. പൊക്കി നോക്കാം, പിന്നെന്താ. ഓ മൈ ഗോഡ്, എൻ്റെ അമ്മേ. 5-നൊന്നും ഇതിനെടുത്ത് പൊക്കാൻ പറ്റത്തില്ല. 18 മേളിലുണ്ടാക്കാ. ഓക്കെ വെയിറ്റ് ഒരു മിനിറ്റ്, ഒന്ന് പൊക്കി നോക്കിയേ. നോക്കണോ? വേണ്ട നോക്കണ്ട, പൊക്കാൻ പറ്റത്തില്ല. അത്രയും സൈസ് ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും പിടിച്ച് പൊക്കി ഒന്ന് പൊക്കി നോക്കാനുണ്ട്. ഓക്കെ അങ്ങനെ പിടിച്ചോ. ആ ഒന്ന് പൊക്കി നോക്കിയേ. എത്ര കിലോ ഉണ്ടെന്ന് പറയണേ, പൊക്കിയിട്ടെ. എത്ര കിലോ ഉണ്ട്? 18 കിലോ മേലുണ്ട്. എനിക്ക് തോന്നുന്നത് 20 കിലോ അടുപ്പിച്ചുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഉണ്ടല്ലോ എൻ്റെ കൈ ഒന്ന് വെച്ച് കാണിച്ചു തരാം. കൈയുടെ നീളം വെച്ചിട്ട് ഇതുണ്ടോ. ഇതാണ് മീനിൻ്റെ വലിപ്പം കേട്ടോ. അത്രയ്ക്ക് വലിയ മീനാണ് നമ്മൾ പിടിച്ചതിൽ ഇന്നത്തെ ഏറ്റവും വലിയ സൈസാണ്. അടിപൊളി അമീനിക്ക, താങ്ക് യു സോ മച്ച്. താങ്ക്സ് കേട്ടോ. കാരണം നമ്മൾ ഇത്രയും ഹെൽപ്പ് ചെയ്ത ആൾ തന്നെ പിടിച്ചു. അപ്പോൾ ഇക്ക അടുത്തേക്ക് പിടിക്കാം അല്ലേ? ആളടുത്ത കാശ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ ഹാൻഡ്ലൈനെ ചേട്ടന് യെല്ലോ ഫിൻ അടിച്ചിട്ടുണ്ട്. യെല്ലോ ഫിനാന്ന് തോന്നുന്നു. ചേട്ടൻ്റെ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ സെയിം സമയത്ത് ഇവിടെ പോപ്പ് ചെയ്യുവാണ്. കാരണം മീനുണ്ടെങ്കിൽ മീൻ അടിക്കും. യെല്ലോ ഫിൻ ഈ കൂടുതൽ ആരെങ്കിലും പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഓക്കെ മറ്റേ സാധനം ഇവിടെ കുത്തിയെടുക്കുന്ന സാധനം ഉണ്ടോ ചേട്ടൻ്റെ? ആ മീനെ കാണാം കേട്ടോ. ഓ അല്ലല്ല, ചൂര. എൻ്റെ അമ്മ. എല്ലാവരും ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ മീൻ തട്ടൻ മാത്രമേ ഈ മീനിനെ കണ്ടിട്ടുള്ളൂ. വേണ്ടേ, നമ്മുടെ നാട്ടിലെ കേരച്ചൂര എന്ന് പറയുന്ന സാധനം, കേര യെല്ലോ ഫിൻ ചൂട, നമ്മളിതിനെ പിടിക്കുന്ന വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓരോ പ്രാവശ്യം പിടിക്കുമ്പോൾ ഓരോ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മുടെ ചേട്ടന്മാർക്ക് മീൻ അടിച്ചിട്ടുണ്ട്. നമ്മൾ ചൂണ്ടയും ക്യാമറ എല്ലാം മടക്കി വെച്ചായിരുന്നു. എന്ത് മീനാണെന്ന് ആർക്കും ഇതുവരെ അറിയത്തില്ല. നമ്മൾ സെയിൽ ഫിഷാണെന്ന് ഗസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അയക്കൂർ നമ്മുടെ കിങ് ഫിഷ് ആയിരിക്കും. സെയിൽ ഫിഷാണ് ഈ ചാടിയാണേ. ഓ മൈ ഗോഡ്. യെല്ലോ ഫിനാണോ? യെല്ലോ ഫിനാ. ചേട്ടന്മാരെ കയറ്റാൻ വേണ്ടി പോകണം കേട്ടോ. ഓ അമീനാ കയറ്റിയിരിക്കണേ. അടിപൊളി. നമ്മുടെ സെക്കൻഡ് യെല്ലോ ഫിൻ ഇന്നത്തെ രണ്ടാമത്തെ ചൂരയാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ സമ്മതിക്കുന്നില്ല. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ചേട്ടൻ തന്നെയാണ് മീൻ അടിച്ചിരിക്കുന്നത്. യെല്ലോ ഫിൻ ആണെന്നാ ചേട്ടൻ പറയണേ. ആളാണ് നമ്മുടെ ക്യാപ്റ്റൻ കേട്ടോ. ഈ ബോട്ടിന് ഓണാണോ? ചേട്ടൻ്റെ പേരെങ്ങനെയാ? അൻവർ ഷാ. ഓക്കെ, ആളാണ് നമ്മുടെ ക്യാപ്റ്റൻ ഒഫീഷ്യലി. ആൾ ഇത്ര നേരം ഡെക്കിലായിരുന്നു. ഫുഡ് കഴിക്കാനായ സമയം ആയതുകൊണ്ട് ആൾ ഇറങ്ങി വന്ന. ഇപ്പോൾ ആളാണ് മീൻ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ യെല്ലോ ഫിൻ ആയിരിക്കും ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. മീൻ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ മൈ ഗോഡ്, അടിപൊളി. വലിയ സൈസാണ് കേട്ടോ. നമ്മൾ നേരത്തെ പിടിച്ചതിനേക്കാളും വലിയ സൈസാണ്. എനിക്ക് വയ്യ. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീനാണ്, മൂന്നാമത്തെ കേരച്ചൂരയാണ് കയറുന്നത് കേട്ടോ. എനിക്ക് വയ്യ, അടിപൊളി. നമുക്കിത് ഇഷ്ടം പോലെ മീൻ കഴിക്കാനായിട്ട് വരും. അതുപോലെ തന്നെ ബാക്കിയുള്ള മീനിനെ നമുക്ക് നമ്മുടെ റിസോർട്ടിൽ കൊണ്ടുപോയി നമുക്ക് ഫ്രൈ ചെയ്തോ ബാർബിക്യൂ വെച്ചോ കറി വെച്ചോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ബാർബിക്യൂ അന്നൊക്കെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ
ഇപ്പോൾ ഞാനും അന്നക്കൊച്ചിട്ട് ടീഷർട്ട് ഉണ്ടെങ്കിൽ വന്നേ ഞങ്ങളുടെ രണ്ടുപേരുടെ ടീഷർട്ട് എൻ്റെ ഫുൾ ഡ്രാഗിൻ്റെ അഡൽട്ട് സൈസാണ്, അന്നക്കൊച്ചിൻ്റെ ഫുൾ ഡ്രാഗിൻ്റെ പിള്ളേർക്കുള്ള സൈസാണ്. അപ്പോൾ ഈ 2 ടീഷർട്ട് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ കുറേ മോഡൽസ് ഉണ്ട്, ലിങ്ക് നമ്മുടെ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്. കയറ്റോ അച്ചാച്ചന് അടുത്ത് മീൻ കിട്ടിയിട്ടുണ്ട്, അടുത്ത യെല്ലോ ഫിൻ ആണ് കേട്ടോ. ഞാൻ സൈഡിൽ കൂടെ പോപ്പ് ചെയ്യുവാണ്, മീൻ ഉണ്ടെങ്കിൽ അടിക്കും കേട്ടോ. ഇവിടെ 2 പേർക്ക് മീൻ അടിച്ചിട്ടുണ്ട്. അയ്യോ വിട്ടു മിസ് ചേട്ടാ, അപ്പുറം മീൻ കയറിയിട്ടുണ്ട്. ഓ ഫൈനലി അങ്ങനെ നമ്മുടെ അടുത്ത് കയറിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും ബെസ്റ്റ് പരിപാടി. ബോട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് നമ്മൾ റീൽ മാറ്റി വെച്ചിട്ട് ഹാൻഡ് ലൈൻ ഇടുക, മീൻ അടിക്കുമ്പോൾ അതിൻ്റെ പുറകെ പോപ്പ് ചെയ്യുക, മീൻ അടിക്കും, ഉറപ്പായിട്ട് അടിക്കും കേട്ടോ. അച്ചാച്ചനാണ് മീൻ അടിച്ചത്. അടുത്തത് ഇവിടെ എത്തി, മീനെ കാണിച്ചു തരാവേ. അടിപൊളി, ഓ അടിപൊളി, താങ്ക് യു 3 മിസ്സായി പോയി. അമീനിന് 3 മിസ്സായി, എനിക്ക് 1 മിസ്സായി. കുഴപ്പമില്ല, നമുക്ക് അടുത്തിന് പിടിക്കാവേ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണം, നമ്മളിവിടെ നമ്മുടെ ബോട്ട് എവിടെയെങ്കിലും ആങ്കർ ചെയ്തിട്ട് നമ്മൾ ചേട്ടന്മാർ നമുക്ക് വേണ്ടി ലഞ്ച് ഉണ്ടാക്കുന്നുണ്ട്. ലഞ്ചിന് നമുക്ക് ഉണ്ടാക്കുന്നറിയോ? മീൻ വറുത്തതും മീൻ കറിയും തേങ്ങാച്ചോറുമാണ്. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് പറ്റുവാണെങ്കിൽ അവിടെ ഒരു സാൻഡ് ബാങ്ക് കാണുന്നുണ്ട്, ചെറിയൊരു സാൻഡ് ബാങ്ക്, ഒരു കുഞ്ഞ് ഐലൻഡാണ്. നമ്മൾ ചിലപ്പോൾ അവിടെ ഇറങ്ങും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാവേ. നമ്മൾ മീൻ വറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ മീൻ വറക്കാനായിട്ടുള്ള എണ്ണയൊക്കെ പാനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനിനെയൊക്കെ ഉണ്ടല്ലോ ചേട്ടന്മാർ നല്ല അടിപൊളിയായിട്ട് വെട്ടി ഇതുണ്ടോ, നല്ല മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്, മസാലയൊക്കെ പിടിച്ചിരിക്കുവാണ് കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്നത് വറ്റയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടപ്പോഴേക്ക് ഒരു നീല വറ്റയാണ് പിടിക്കുന്നുണ്ടല്ലേ, അപ്പോൾ അതിനെയാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാനുണ്ടല്ലോ ഒരു കഷ്ണം എടുത്തിടുവാണേ. എൻ്റെ പോലെ അങ്ങോട്ടേക്ക് ഇടുമ്പോൾ തന്നെ മണം വരുന്നുണ്ട്. മൊത്തം ഇട്ടേക്കട്ടെ കേട്ടോ, അങ്ങോട്ടേക്ക് ഇടുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കാരണം ചേട്ടന്മാർ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുവാണ്. ഇപ്പം മീനിൻ്റെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബോട്ടിൽ എല്ലാവരും ഉറക്കമാണ്. ഇപ്പം മീനിൻ്റെ മണം ചെന്ന് കഴിയുമ്പോഴേക്ക് അവർ എണീറ്റുള്ളൂ, എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. ഞാൻ മസാല ടേസ്റ്റ് നോക്കട്ടെ. നല്ല എരിവൊക്കെയുള്ള മസാലയാണ്. ആർക്കെങ്കിലും വിശക്കുന്നുണ്ടോ? ചോദിക്കാം, ആർക്കാ വിശക്കാത്തതെന്നല്ലേ, എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചോറ് വിളമ്പാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടല്ലോ. അപ്പം ആദ്യമേ ഉണ്ടല്ലോ നമുക്കൊരു പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ട് എല്ലാവരെയും കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അതാണ് ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടാസ്ക്. അപ്പോൾ നമ്മൾ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അതിനകത്തേക്ക് നമ്മൾ ഒരു മീൻ വറുത്ത്, ഇത് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു മീൻ വറുത്താണ്, കോമൺ മീൻ വറുത്താണ് കേട്ടോ ഇത്. എന്നിട്ട് നമ്മൾ കുറച്ച് മീൻ കറിയും എടുക്കാൻ വേണ്ടി പോകണേ. കുറച്ച് മീൻ ചാറ് ഇച്ചിരി കൂടുതൽ ഒഴിക്കാൻ കുഴപ്പമില്ല. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ 2 കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, വേണമെങ്കിൽ ഞാൻ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ആർക്കും നിർബന്ധമില്ലെങ്കിൽ ഞാൻ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. 5 മാത്രമേ ടേസ്റ്റ് ചെയ്തേ, നിങ്ങൾ ടേസ്റ്റ് ചെയ്തേ, കഴിച്ചു നോക്കിയേ. മീൻ വറുത്ത ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. എടുത്ത് മാത്രം കഴിച്ചോ, മീൻ വറുത്ത ടേസ്റ്റ് നോക്കി. ഇത്രയും ഫ്രഷ് പറ്റാ ഇനി വേറെ കിട്ടാനില്ല കേട്ടോ, കാരണം നമ്മൾ പിടിച്ച മീൻ. അങ്ങനെ നല്ലതാണോ? ഇത് കൂടുതൽ ടേസ്റ്റ് ചെയ്യാൻ എനിക്ക് പാവം കിട്ടും കേട്ടോ. അതുകൊണ്ട് എന്നാ എടുത്തേ, നിങ്ങൾ മീൻ വറുത്ത ടേസ്റ്റ് ചെയ്യും, മീൻ കറി നിങ്ങളുണ്ടല്ലോ. ആ ചോറ് ഇച്ചിരി ചാറും കൂടെ കുഴച്ച് ടേസ്റ്റ് ചെയ്തേ. അപ്പോൾ നമ്മൾ ഇനി വെയിറ്റ് ചെയ്യുന്നില്ല, നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ താങ്ക് യു സോ മച്ച്. ഇസ്മി സെവിൻ സിറിയക്, അർജുൻ തോമസ്, എല്ലാവരും ഉണ്ട് കേട്ടോ. സ്വീറ്റ് ആണ്. ഒരു മീൻ വറുത്തെടുത്ത് കഴിച്ചേ, ഒന്ന് ടേസ്റ്റ് ചെയ്തേ. ഇതുകൊണ്ടേ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. എങ്ങനെയുണ്ട്? ഈ ഒരു യാത്ര കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും എനിക്ക് എന്ത് കിട്ടിയെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പിടിച്ച മീനുകളെക്കാളും കൂടുതൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ഫാമിലി ആയിട്ട് ഒരുമിച്ചുണ്ടായ ആ ഒരു നിമിഷത്തെക്കുറിച്ചാണ്. ശരിക്കും ജീവിതത്തിൽ നമുക്ക് വേറെ മീനുകൾ നമുക്ക് ഇനിയും പിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യാം. പക്ഷേ നമ്മുടെ കുടുംബത്തോടൊപ്പം, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളോടൊപ്പം, നമ്മുടെ ഫ്രണ്ട്സിനോടൊപ്പം നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ ആ ഒരു സമയം അതൊരിക്കലും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂടുതൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ബാക്കി എല്ലാവരും ശ്രദ്ധിക്കുവാണെങ്കിൽ ശരിക്കും ജീവിതത്തിലെ കുറേ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും അതിനെ ഓർത്ത് റിഗ്രറ്റ് ചെയ്യത്തില്ല.